ഹായ് നമസ്കാരം. കൊറോണ വാക്സിൻ സർക്കാരുകൾ നമുക്ക് നൽകുന്നത് നമ്മളെ കൊറോണ വൈറസിൽ നിന്നും രക്ഷിക്കാനാണ്, അല്ലാതെ വാക്സിൻ നൽകി കൊല്ലാനല്ല എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മളിപ്പോൾ വാക്സിനുമായിട്ട് ബന്ധപ്പെട്ടുള്ള വാക്സിൻ എടുത്ത ശേഷം സംഭവിച്ചിട്ടുള്ള മരണങ്ങൾ ധാരാളമായിട്ട് കാണുന്നുണ്ട്. പാർശ്വഫലങ്ങൾ ഉണ്ടായിട്ടുള്ള ഒരുപാട് ആൾക്കാരെ നമ്മൾ കാണുന്നുണ്ട്. വൈറസ് ബാധിച്ച് ഒരു വ്യക്തി മരണപ്പെടുന്നത് വളരെ ചുരുക്കത്തിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണെന്ന് കൊറോണ വൈറസിനെ നിരീക്ഷിക്കുന്നവർക്ക് അറിയാം. അതും ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള പ്രത്യേക ആരോഗ്യ പ്രശ്നമുള്ള ആൾക്കാർക്ക് മാത്രമാണ് പ്രശ്നമുണ്ടാകുന്നത്. എന്നാൽ ഇവിടെ രണ്ട് സംഭവങ്ങൾ എൻ്റെ മുമ്പിൽ വന്നിട്ടുണ്ട്, രണ്ട് വാർത്തകളാണ്. രണ്ടിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഒരു വാർത്തയുടെ ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷനിലാണ് കൊടുത്തിട്ടുള്ളത്, നിങ്ങൾക്കത് കാണാം. സംഭവം ഇതാണ്. ഗുരുവായൂരിൽ ബാബു എന്ന് പേരുള്ള ഒരു വ്യക്തി, അദ്ദേഹം ദേവസ്വം ബോർഡിലാണ് ജോലി ചെയ്യുന്നത്, ഗുരുവായൂർ ദേവസ്വത്തിലാണ് വർക്ക് ചെയ്യുന്നത്. അദ്ദേഹം രണ്ട് ഡോസ് വാക്സിനും കംപ്ലീറ്റ് ആക്കിയ ആളാണ്. ഒരു മാസം മുമ്പേ തന്നെ രണ്ട് ഡോസ് വാക്സിനും കംപ്ലീറ്റ് ആക്കിയ ആളാണ്. അദ്ദേഹത്തിന് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾ യാതൊന്നും ഇല്ലാത്ത ആളുമാണ്. നോർമൽ, നല്ല ഹെൽത്തുള്ള ഒരു വ്യക്തി. അദ്ദേഹം ഈ അടുത്തിടെ, ഏതാണ്ട് ഒരു 10-15 ദിവസം മുമ്പ് അദ്ദേഹത്തിന് കൊറോണ ബാധിച്ച് അദ്ദേഹത്തിനെ കുന്നംകുളത്തുള്ള ഒരു ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്യുകയും അവിടെ അദ്ദേഹം 6 ദിവസത്തോളം ചികിത്സയിൽ കഴിയുകയും ചെയ്തു എന്നാണ് വാർത്തയിലുള്ളത്. അവിടെ വെച്ച് അദ്ദേഹത്തിൻ്റെ രോഗം മൂർച്ഛിച്ച്, അത് ന്യൂമോണിയ ആയിട്ട് മാറി. അവിടെ വെന്റിലേറ്റർ ഫെസിലിറ്റി ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് അദ്ദേഹത്തെ കോഴിക്കോട്ടേ കൊണ്ടുപോയി. അവിടെ 4 ദിവസം ICU ചികിത്സ തുടർന്ന ശേഷം അദ്ദേഹം മരിച്ചു എന്നതാണ് വാർത്ത. അപ്പോൾ ഈ വാർത്തയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് 2-3 കാര്യങ്ങളുണ്ട്. ഒന്ന്, കൊറോണ വാക്സിൻ 2 ഡോസ് എടുത്തിട്ടും മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്ന ഒരു വ്യക്തിക്ക് കൊറോണ ബാധിച്ചു എന്നുള്ളതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് സാധാരണ മട്ടിൽ കൊറോണ ബാധിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ ആലോചിക്കണം, മറ്റ് ആരോഗ്യ പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരു വ്യക്തിക്ക് വൈറസ് ബാധിച്ചു കഴിഞ്ഞാൽ അവർക്ക് അത് ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരു പ്രശ്നവും ഉണ്ടാക്കില്ല, അത് നോർമൽ ഒരു പനി പോലെ വന്ന് കടന്നു പോകും. മരുന്നിൻ്റെ പോലും ആവശ്യം അവർക്കില്ല എന്നുള്ളതാണ് സത്യം. പക്ഷെ ഇവിടെ അദ്ദേഹം 2 ഡോസ് വാക്സിൻ എടുത്തപ്പോൾ അദ്ദേഹത്തിന് ഡബിൾ പ്രൊട്ടക്ഷൻ കിട്ടണതാണ്. ആൾറെഡി അദ്ദേഹത്തിന് ഇമ്മ്യൂണിറ്റി ഉള്ള ഒരാളാണ്, മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത ആളാണ്. അതിനോടൊപ്പം 2 ഡോസ് വാക്സിൻ എടുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഇമ്മ്യൂണിറ്റി പവർ കൂടേണ്ടതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കൊറോണ വൈറസ് ബാധിച്ചത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്, അത് ഗുരുതരമായിട്ട് മാറി, അത് ന്യൂമോണിയയിലെത്തി, അദ്ദേഹത്തിന് ജീവനെടുത്തു എന്നുള്ളതാണ്. ഇവിടെ വാക്സിൻ്റെ വിശ്വാസ്യതയെ വളരെ അധികം ചോദ്യം ചെയ്യുന്ന ഒരു സംഭവമാണിത്. രണ്ടാമത്തെ വാർത്ത വന്നിരിക്കുന്നത് ചെങ്ങന്നൂരിൽ നിന്നാണ്. ഏതാണ്ട് 2 മാസം മുമ്പ്, അതായത് June 1 നടന്ന ഒരു സംഭവമാണ്. ശ്രീകുമാർ എന്ന പേരുള്ള 44 വയസ്സുള്ള ഒരു വ്യക്തി, അദ്ദേഹം പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നിന്നും 1 ഡോസ് വാക്സിൻ എടുത്തു. അദ്ദേഹം വാക്സിൻ എടുക്കുന്ന ഏതാണ്ട് 3:30 ഉച്ച കഴിഞ്ഞ്, 3:30 രാത്രിയിൽ അദ്ദേഹത്തിന് അസ്വസ്ഥത തോന്നുകയും അദ്ദേഹത്തിൻ്റെ ഒരു കാൽ മരവിച്ചതുപോലെയായി തീരുകയും അദ്ദേഹത്തിനെ ഉടൻ തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ നിന്ന് നേരെ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും കോട്ടയം മെഡിക്കൽ കോളേജിലെത്തി ഏതാണ്ട് ഉച്ചയ്ക്ക് മുമ്പേ അദ്ദേഹം മരിച്ചു പോവുകയും ചെയ്തു. അദ്ദേഹത്തിന് മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. 1 ഡോസ് വാക്സിൻ മാത്രം എടുത്തതാണ്. വിത്തിൻ മണിക്കൂറുകൾക്കകം അദ്ദേഹം മരിച്ചു. അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇപ്പോൾ അതേക്കുറിച്ച് ഒരു പരാതി ആരോഗ്യമന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. ഈ സംഭവം നടന്നതിപ്പോൾ ഞാൻ പറഞ്ഞു 2 മാസം മുമ്പാണ്. എന്തുകൊണ്ടാണ് അവരിത്രയും നാൾ ഇത് പരാതിപ്പെടാതിരുന്നതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പല ആൾക്കാരും വാക്സിൻ എടുത്ത ശേഷം അതുമൂലം ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആരോടും പറയുന്നില്ല എന്നുള്ളതാണ്. ഞാൻ നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യുകയാണ്, നമ്മൾ മനുഷ്യർ സാമൂഹ്യ ജീവികളാണ്. മറ്റുള്ള മനുഷ്യരോട് നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. സർക്കാരുകൾക്ക് ഉത്തരവാദിത്തമില്ലായിരിക്കും, പക്ഷെ നമുക്കുണ്ട്. എല്ലാവരും നമ്മുടെ സഹോദരി സഹോദരങ്ങളാണ്. നമുക്ക് ഏതെങ്കിലും ഒരു കാര്യം എടുത്ത് അതുമൂലം ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മളത് മറ്റുള്ളവരോട് പറയുമ്പോൾ അവർക്കതിനെക്കുറിച്ചുള്ള അവയർനെസ് ഉണ്ടാവും. ഇപ്പോൾ ഇവർ ഈ ലേറ്റായിട്ട് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാൻ തയ്യാറായത് നമ്മുടെ നാട്ടിലെ മാധ്യമങ്ങളൊക്കെ ഇപ്പോഴെങ്കിലും ഇത്തരത്തിലുള്ള വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യാൻ തുടങ്ങി എന്നുള്ളതാണ്. ഇന്നത്തെ മലയാള മനോരമയിൽ നിന്നാണ് ഞാൻ ഈ 2-ാമത്തെ സംഭവം വായിച്ചത്. അപ്പോൾ ഞാൻ ഈ വാർത്തകൾ നിങ്ങളുടെ മുമ്പിലേക്ക് വയ്ക്കുന്നത് നിങ്ങൾ ഇതേക്കുറിച്ച് അറിയാനും ഇത് മറ്റുള്ളവരോട് പറയാനും അവർക്കതിനെക്കുറിച്ച് അവയർനെസ് ഉണ്ടാകാനാണ്. കാരണം നമ്മുടെ നാട്ടിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന വാക്സിൻ മൂലം വളരെയധികം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട്. വാക്സിൻ നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനും നമ്മുടെ ജീവൻ രക്ഷിക്കാനുമായിട്ട് നൽകുമ്പോൾ ആ വാക്സിൻ തന്നെ നമ്മുടെ ജീവൻ നഷ്ടപ്പെടാൻ കാരണമായിട്ട് മാറുന്ന സംഭവങ്ങളാണ് ഇതെല്ലാം. ഇതിനെല്ലാം വേണ്ടപ്പെട്ട ഒരു മറുപടി നൽകേണ്ടതാണ്. പക്ഷേ ഇവിടെ ഇതേക്കുറിച്ച് ചോദ്യം ചെയ്യാനോ അല്ലെങ്കിൽ ഈ പ്രശ്നങ്ങൾ സർക്കാരിന് ശ്രദ്ധയിൽ കൊണ്ടുവരാനോ അതേക്കുറിച്ച് ഒരു ഡിസ്കഷൻ നടത്താനോ ഒന്നും തന്നെ ഇവിടുത്തെ കോൺഗ്രസ്സുകാരനോ
അല്ലെന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ബി ജെ പിക്കാരനോ ഒരു പാർട്ടിക്കാരനും താല്പര്യമില്ല, സി പി എമ്മുകാർക്കും താല്പര്യമില്ല. അവർ രാഷ്ട്രീയത്തിന്റെ പിന്നാലെ നടക്കുകയാണ്. ജനങ്ങളെ നേരിട്ട് ബാധിക്കുന്ന, ജനങ്ങളുടെ ജീവൻ എടുക്കുന്ന, ജനങ്ങളുടെ ആരോഗ്യത്തെ കവരുന്ന ഈ വാക്സിനേഷൻ, അതിനകത്തുണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്താണ്, എന്തുകൊണ്ട് സംഭവിക്കുന്നു, ഇനിയും ഇങ്ങനെ കാടടച്ച് വെടിവെക്കുന്നത് പോലെ ഇത് കൊടുത്തുകൊണ്ടിരുന്നാൽ ആർക്കൊക്കെ പ്രശ്നം ഉണ്ടാകും എന്നൊക്കെ ചിന്തിക്കേണ്ട സർക്കാർ ഇതൊന്നും കണ്ടില്ല എന്ന് അടിച്ചു പോകുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾ അങ്ങനെ കണ്ടില്ലെന്ന് അടിക്കരുത്. അതിനുവേണ്ടിയാണ് ഞാനിത് പറയുന്നത്. വാക്സിനേഷന്റെ സൈഡ് ഇഫക്റ്റ്, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വാക്സിൻ കമ്പനികൾ തന്നെ അവരുടെ ഫാക്ട് ഷീറ്റിൽ പറയുമ്പോൾ, അങ്ങനെയുള്ള സംഭവങ്ങൾ തുടർക്കഥയാകുമ്പോൾ അതിനെതിരെ നടപടിയെടുക്കേണ്ട സർക്കാർ, അല്ലെങ്കിൽ അതിനെതിരെ കരുതലെടുക്കേണ്ട സർക്കാർ അങ്ങനെ ഒന്നും ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുക. ചിന്താശേഷിയുള്ള ഒരു സമൂഹത്തെ എന്തെങ്കിലും ചെയ്യാൻ ആർക്കും സാധിക്കില്ല എന്ന് നിങ്ങൾ തിരിച്ചറിയണം. അതേപോലെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും. ജീവനേക്കാളും വലുതല്ല നമ്മുടെ ജോലിയും, ജീവനേക്കാൾ വലുതല്ല നമ്മുടെ യാത്രകളും, ജീവനേക്കാൾ വലുതല്ല മറ്റൊന്നും. കാരണം ജീവൻ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിതൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് ദയവ് ചെയ്ത് ബി വൈസ്, ബുദ്ധിയുള്ളവരാവുക. താങ്ക് യു.